നമസ്കാരം. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. ജ്യോതിഷവിധിയിലെ 4ാം ഘട്ടമായ കത്തുകളിലേക്ക് നമുക്ക് കിടക്കാം. ഈ വാരം നമുക്ക് ബോംബെയിൽ നിന്നുമാണ് എഴുത്ത് വന്നിരിക്കുന്നത്. വികാസാണ് നമുക്ക് എഴുത്തയച്ചിരിക്കുന്നത്. എൻ്റെ പേര് വികാസ്. ഞാൻ ബോംബെയിൽ നിന്നുമാണ് ഇത് എഴുതുന്നത്. നാട്ടിൽ ഒറ്റപ്പാലത്താണ്. ജ്യോതിഷവിധി സ്ഥിരമായി കാണുന്നൊരു പ്രേക്ഷകനാണ് ഞാൻ. എൻ്റെ ജാതകപ്രകാരമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് എനിക്കറിയേണ്ടത്. ഇവിടെ ഞാൻ മെഡിക്കൽ ഫീൽഡിലാണ് ജോലി ചെയ്യുന്നത്. കുറേ വർഷം ഒരുപാട് ദുരിതങ്ങൾ ഞാൻ അനുഭവിച്ചു. ഫാമിലി സംബന്ധമായുള്ള വിഷമതകളും പ്രയാസങ്ങളും ധാരാളം അനുഭവിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ഇപ്പോൾ കുറച്ച് നാളായി എനിക്ക് ചെറിയൊരു മാറ്റങ്ങൾ അനുഭവത്തിൽ വരുന്നുണ്ട്. തൊഴിൽ രീതിയിൽ എനിക്ക് കുറച്ചൊരു ഗുണപ്രദമായിട്ടുള്ള മാറ്റങ്ങൾ 2 വർഷത്തോളമായി അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയം, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയം പുതിയൊരു കാര്യം തുടങ്ങാൻ പറ്റിയ സമയമാണോ? എനിക്ക് ഇപ്പോൾ അനുഭവിച്ചു വരുന്നതായിരിക്കുന്ന ദശാകാലം ഏതാണ് എന്നറിയാൻ താല്പര്യമുണ്ട്. നല്ല ദശാകാലമാണ് എങ്കിൽ പേടിക്കണ്ടല്ലോ എന്ന് വെച്ചാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും ദോഷങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ അതിനു വേണ്ടിയുള്ളതായിരിക്കുന്ന പരിഹാരങ്ങൾ പറഞ്ഞു തരണം എന്ന് താല്പര്യപ്പെടുന്നു എന്നാണ് വികാസ് എഴുതി ചോദിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ജാതകപ്രകാരം 1970 ഒക്ടോബർ മാസം 19-ാം തീയതി വൈകുന്നേരം 6:54 തിങ്കളാഴ്ച വൈകുന്നേരം 6:54 മകീരം നക്ഷത്രം 3-ാം പാദത്തിലാണ് ജനിച്ചിരിക്കുന്നത്. ജാതകപ്രകാരം 51 വയസ്സ് കഴിഞ്ഞിട്ട് 4 മാസം 11 ദിവസമായി ഇദ്ദേഹത്തിൻ്റെ ജാതകപ്രകാരം. ജാതകവശാൽ ശനിദശാകാലമാണ് 2006 സെപ്റ്റംബർ മാസം മുതൽക്കായിട്ട് നടക്കുന്നത്. 2025 സെപ്റ്റംബർ വരെയുള്ളായിരിക്കുന്ന കാലഘട്ടം 54 വയസ്സും 10 മാസം വരെയുള്ളായിരിക്കുന്ന കാലഘട്ടം ശനിദശയാണ്. നീചരാശിയിൽ നിൽക്കുന്ന ശനി നീചഭംഗ രാജയോഗം പ്രദാനം ചെയ്യുന്ന ശനിയാണ്. ആദ്യം നീചത്തിൻ്റെ കുറച്ച് വിഷമതകളും പ്രയാസങ്ങളെല്ലാം തന്നെ അനുഭവിച്ചതിന് ശേഷമാണ് നീചഭംഗ രാജയോഗത്തിൻ്റേതായിരിക്കുന്ന ഗുണാനുഭവങ്ങളെ വരുത്തിക്കുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയം 2020 ഏപ്രിൽ മാസത്തിന് ശേഷം രാഹുവിൻ്റെ അപഹാരമാണ്. അത് പൊതുവെ മെഡിക്കൽ ഫീൽഡിലുള്ളവർക്കും മറ്റും ഗുണപ്രദമായിട്ടുള്ള സമയം തന്നെയാണ് രാഹു ചെയ്യുക. മാത്രമല്ല ശനി നിൽക്കുന്ന പൊസിഷനിൽ നിന്നും 11-ാം ഭാവത്തിലാണ് രാഹു നിൽക്കുന്നത്. അപ്പോൾ രാഹു നല്ല രീതിയിലുള്ള ഗുണകരമായിട്ടുള്ള അനുഭവങ്ങളെല്ലാം തന്നെ നൽകുമെന്നാണ് പറയുക. എങ്കിലും ചാരവശാൽ അഷ്ടമശനി സമയകാലഘട്ടം നടക്കുന്നുണ്ട്. 2022 ഏപ്രിൽ മാസം 29-ാം തീയതി വരയ്ക്ക് ശനിപ്പഴ സമയം നിൽക്കുന്നതുകൊണ്ട് തന്നെ തൊഴിൽ വരുന്ന മാറ്റങ്ങൾ ഏപ്രിൽ മാസം 29-ന് ശേഷം ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഉചിതം എന്നാണ് പറയാം. 2023 മാർച്ച് വരെയുള്ളായിരിക്കുന്ന കാലഘട്ടം രാഹുവിൻ്റെ അപഹാരവും ഗുണപ്രദമാണ്. അതിനുശേഷം വരുന്നതായിരിക്കുന്ന വ്യാഴത്തിൻ്റെ അപഹാരവും നല്ല രീതിയിലുള്ള ഗുണം ചെയ്യും എന്നാണ് പറയാം. ദശാനാഥനായിരിക്കുന്ന ശനിയെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയുള്ളായിരിക്കുന്ന പ്രതിവിധികൾ ഈ സമയത്തിൽ ചെയ്യുന്നത് നല്ലതാണ്. ശനീശ്വര സ്തോത്രങ്ങൾ ജപിക്കുന്നതും ശനിവാരങ്ങളിലെ വ്രതം പോലെ ആചരിക്കുന്നതും ഗുണം ചെയ്യും. അതുകൂടാതെ ലഗ്നാധിപതിയായിരിക്കുന്ന ഗ്രഹമായിരിക്കുന്ന ചൊവ്വ ശത്രുക്ഷേത്രത്തിൽ ബുധൻ്റെ വീട്ടിൽ 6-ാം ഭാവത്തിൽ ബുധനോടുകൂടി യോഗം ചേർന്നിട്ടാണ് നിൽക്കുന്നത്. അത് ഇത്തിരി പ്രയാസമാണ്. അപ്പോൾ ഈ ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന പ്രതിവിധികളും ചെയ്യാവുന്നതാണ്. ഭദ്രകാളി സ്വരൂപിണിയായിരിക്കുന്ന ഭഗവതിയെ പ്രാർത്ഥിക്കുന്നതും അശ്വാരൂഢം എന്ന് പറഞ്ഞിരിക്കുന്നതായ യന്ത്രം ദേഹരക്ഷയായിട്ട് കഴുത്തിൽ ലോക്കറ്റിലായോ മറ്റോ ധരിക്കുന്നതും ഗുണകരമായിരിക്കുന്നൊരു പരിഹാരമായിട്ടാണ് പറയുക. എന്തായാലും ജാതകത്തിൽ ഇതുവരെ അനുഭവിച്ചു വന്നതായിരിക്കുന്ന വിഷമങ്ങൾക്കെല്ലാം തന്നെ ഒരു പരിഹാരം കാണാൻ പറ്റുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും ഒരുപാട് നല്ല ഭാഗ്യയോഗങ്ങൾ ചെയ്യുന്നൊരു സമയമായിട്ടാണ് ഇതിന് പറയുക. പ്രപൂർണ്ണ വിഭവസ്യാൽ ചക്രവർത്തി നൃപോ ധർമ്മിഷ്ഠോ അന്യമഹീശവന്ദിതപദ തേജോ യശോ ഭാഗ്യവാൻ എന്നാണ്. മറ്റുള്ള വ്യക്തികൾക്ക് അസൂയ തോന്നിക്കും തരത്തിലുള്ളതായിരിക്കുന്ന ഉയർച്ചകൾ ഉണ്ടാകുമെന്നും തേജസ്സും യശസ്സും ഭാഗ്യവും ഉണ്ടാക്കി തരുന്ന ഒരു സമയമായിട്ടാണ് ഈ ശനിദശാകാലത്തിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിന് പറഞ്ഞിരിക്കുന്നത്. പരമാവധി അതിനെ പ്രയോജനപ്പെടുത്തുവാൻ വേണ്ടിയുള്ളതായിരിക്കുന്ന ശ്രമം ഉണ്ടായിരിക്കണം. ലഗ്നാധിപതിയെ ബലപ്പെടുത്തുന്ന ഈ പ്രതിവിധി അശ്വാരൂഢ യന്ത്രധാരണവും ദേവീ ഭജനവും കൂടിയാകുമ്പോൾ കുറേ കൂടി നല്ലതാണ്. കൂടാതെ കഴിയുമെങ്കിൽ ദേവീക്ഷേത്രത്തിലെ മാസം പ്രതി ജന്മനക്ഷത്രം തോറും ഭാഗ്യസൂക്ത അർച്ചനയും ലളിതാ സഹസ്രനാമ അർച്ചനയും നടത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതും വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം KP ശ്രീവാസ്തവ്, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ 9447 320192.
ഇമെയിൽ keralaastrologer0192@gmail.com. വെബ്സൈറ്റ് www.keralaastrologer.com. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.